എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസ്കറ്റിലാണുള്ളത്. ഇന്നത്തെ വീഡിയോ മസ്കറ്റിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ മസ്കറ്റിലെ അമ്പലം, ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. അപ്പോൾ ഇതാണ് മസ്കറ്റിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം. അമ്പലത്തിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് വലിയ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചയാണ് നമുക്ക് അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് വന്ന് നിന്ന് കാണാൻ കഴിയുക. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. അകത്തേക്ക് അങ്ങനെ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അമ്പലത്തിൻ്റെ മുൻഭാഗം കാണാൻ കഴിയുക. അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് തന്നെയായിട്ട് ഒരു ആൽമരമുണ്ട്. അതിനോടനുബന്ധിച്ചൊരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം കാര്യങ്ങളൊക്കെ അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് തന്നെ ഉണ്ട്. ഇവിടെ അമ്പലത്തിൽ അകത്ത് വീഡിയോസ് എടുക്കാൻ പെർമിഷൻ ഇല്ല. നമുക്കിങ്ങനെ പുറമേ നിന്നുള്ള കാഴ്ചകളൊക്കെ വീഡിയോ എടുക്കാൻ പെർമിഷനുള്ളൂ. മുൻഭാഗത്തായിട്ട് തന്നെ ഒരു തുളസിത്തറയൊക്കെ ഉണ്ട്. മുൻവശത്ത് നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ചയൊക്കെയാണ് കാണാൻ കഴിയുക. അമ്പലത്തിലേക്ക് വന്ന ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. അമ്പലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് മറ്റുള്ള രണ്ട് പ്രതിഷ്ഠകളുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അമ്പലത്തിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. ഇവിടെ അമ്പലത്തിൻ്റെ മുൻഭാഗത്തായിട്ട് ഒരു ഷോപ്പുണ്ട്. എണ്ണ, ചന്ദനത്തിരി, നമ്മുടെ ചരട്, രുദ്രാക്ഷം, അത്തരത്തിലുള്ള ചെറിയൊരു ഫാൻസി സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. എന്തായാലും ഇതൊക്കെയാണ് അമ്പലത്തിൻ്റെ അകത്തെ കാഴ്ചകൾ. നമുക്ക് അമ്പലത്തിൻ്റെ ചുറ്റുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ അമ്പലത്തിലെ ദർശനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. നമുക്ക് പുറത്തുനിന്നുള്ള കാഴ്ചകൾ, ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മൾ ഇതുവരെ കണ്ടു വന്നിട്ടുള്ള ഒരു അമ്പലത്തിൻ്റെ ശൈലിയിലല്ല ഇവിടുത്തെ അമ്പലങ്ങളുടെ നിർമ്മിതി. ഇത്തരത്തിലുള്ളൊരു ബിൽഡിംഗ് ആകൃതിയിലാണ്. എന്തായാലും ഇതൊക്കെയാണ് അമ്പലത്തിലെ കാഴ്ചകൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. അമ്പലത്തിലെ ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി തിരിച്ചു പോകാനുള്ള ബസ് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം നേരുന്നു.